എല്ലാവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാൽമീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ലക്ഷ്മണ, നോക്കൂ, കരിങ്കാറിൻ്റെ മധ്യത്തിൽ ചലിക്കുന്ന മിന്നൽ പിണർ കണ്ടാൽ ശഗ്രീവാംഗ തലത്തിൽ വിറച്ചു കിടക്കുന്ന വൈദേഹിയെ പോലെ തോന്നുകയാണ്. മുകിൽമാല കൊണ്ട് മൂടപ്പെട്ട ദിക്കുകൾ കാമികൾക്ക് ഹൃദ്യമായിരിക്കും. താരകങ്ങളും താരാനാഥനും മൂടത്തക്ക വിധം വാനിടം കാറിനാൽ ആകെ കറുത്ത ചായം തേച്ചിരിക്കുന്നു. ബാഷ്പം നിറഞ്ഞവയാണ് ചിലയിടം. കുമാര, അദ്രിസാനുവിൽ നിൽക്കുന്ന കുടപ്പാല മഴ കൊണ്ട് തഴച്ച് പുഷ്പിച്ച് എനിക്ക് കാമാർത്തി വളർത്തി നിൽക്കുകയാണ്. പൊടി അടങ്ങി, കാറ്റു തണുത്തു, വേനലിൻ്റെ കെടുതിയെല്ലാം തീർന്നു. രാജാക്കന്മാരുടെ ജൈത്രയാത്ര നിർത്തി പാന്തന്മാർ സ്വദേശത്തേക്ക് മടങ്ങിത്തുടങ്ങി. അരയന്നങ്ങൾ മാനസ സരോവരത്തിലേക്ക് എത്തി. ഇണകളും ഒന്നിച്ച് സസുഖം ക്രീഡിച്ച് വസിക്കുകയായി. പേമാരി കൊണ്ട് മാർഗങ്ങൾ പലതും മുടങ്ങി. മേഘങ്ങൾ ചിന്നിച്ചിതറിയ ആകാശം ചില സ്ഥലത്ത് മൂടിക്കിടക്കുന്നു, ചില സ്ഥലത്ത് വെളിവായി കാണുന്നു, പലയിടത്തും കുന്നു തടഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെ പ്രശാന്തമായ സാഗരം പോലെ നഭസ്ഥലം പ്രശോഭിക്കുന്നത് നോക്കൂ. കടമ്പിൻ പൂവുകൾ ഉതിർന്ന് ധാതു തുടുപ്പു കലർന്ന് കുത്തി ഒലിക്കുന്ന പുതുമേഘ വർഷച്ചോലകൾ മയിൽക്കൂട്ടങ്ങളുടെ കൂകലൊത്ത് മലകളിലെല്ലാം പ്രവഹിക്കുന്നത് എത്ര മനോഹരമാണ്. വണ്ടിൻ നിറമാർന്ന ഞാവൽ പഴങ്ങൾ വേണ്ടുവോളം ഭക്ഷിക്കാം. പല വർണ്ണത്തിലുമുള്ള മാമ്പഴങ്ങൾ കാറ്റടിച്ച് ഭൂമിയിൽ വീണ് കിടക്കുന്നത് നോക്കൂ. മിന്നൽപ്പിണരാകുന്ന കൊടിക്കൂറകൾ, വെള്ളിൽ പക്ഷികളാകുന്ന മാലകൾ, ശൈലശിഖരങ്ങളാകുന്ന ശരീരം, ഇങ്ങനെ മതിച്ച ആനകളെപ്പോലെ മഴക്കാറുകൾ അലറുന്നു. പേമാരി കൊണ്ട് പുളച്ചു നിൽക്കുന്ന പുൽപ്പടർപ്പുകളിൽ മയിൽക്കൂട്ടം മനോഹര നൃത്തം ഉതിർത്തുകൊണ്ട് ഈ വൻകാടുകളെ സന്ധ്യാസമയത്ത് പ്രശോഭിപ്പിക്കുന്നു. ഘനമേറിയ വെള്ളം ചുമന്ന് മേഘങ്ങൾ വെള്ളിൽ പക്ഷികളോടുകൂടി മഹാദ്രിശൃംഗങ്ങളിൽ അലറിക്കൊണ്ടെത്തി വിശ്രമിച്ച് ക്ഷീണം തീർത്ത് വീണ്ടും യാത്ര തുടരുന്നു. ലക്ഷ്മണ, നോക്കൂ, വെള്ളത്താമര പൂക്കൾ കൊണ്ട് നിർമ്മിച്ചൊരു മാല കാറ്റത്ത് ഉലയുന്ന പോലെ വെള്ളിൽ പക്ഷികൾ മേഘസമീപത്തിൽ പ്രശോഭിക്കുന്നത്. ചെറിയ ചെറിയ നാനൂലുകളോടുകൂടിയ പച്ചപ്പുൽ പരപ്പുകൾ നിറഞ്ഞ പ്രദേശം. ചെമ്പന്നി പറ്റിപ്പിടിച്ച മരതകവർണ്ണ സാൽവ പുതച്ചൊരു ഭാമിനിയെ പോലെ വിളങ്ങുന്നു. നിദ്രാദേവി മഹാവിഷ്ണുവിനെ സമീപിക്കുന്നു. നദികൾ സാഗരത്തെ പ്രാപിക്കുന്നു. വെള്ളിൽ പക്ഷികൾ ആർമുകിൽ അണികളിലേക്ക് അടുക്കുന്നു. സ്നേഹവതിയായ പത്നി ഭർത്തൃ സമീപത്തിലേക്ക് ഗമിക്കുന്നു. വനാന്തർഭാഗങ്ങളിലെല്ലാം മയിലുകൾ പീലി വിടർത്തി നർത്തനമാടുന്നു. കടമ്പ വൃക്ഷങ്ങളിൽ അടിമുടി കുസുമങ്ങൾ വികസിക്കുന്നു. കാളകൾ പശുസമൂഹത്തിൽ മതത്തോടെ പുളച്ചു തുടങ്ങി. ഭൂമി മുഴുവനുമിന്ന് സസ്യവലികളാൽ രമ്യമായി. കുമാര, നോക്കൂ, നദികൾ ശക്തിയോടെ പ്രവഹിക്കുന്നു. മേഘങ്ങൾ ഉഗ്രമായി വർഷിക്കുന്നു. മതയാനകൾ സന്തോഷത്തോടെ ശബ്ദിക്കുന്നു. അരണ്യാന്തർഭാഗങ്ങളിൽ ആകെ പ്രശോഭിക്കുന്നു. പ്രിയാവിരഹിതന്മാർ ഭക്തിമാരെ ധ്യാനിക്കുന്നു. മയിലുകൾ ആനന്ദ നൃത്തം ആടുന്നു. വാനരന്മാർ തികച്ചും സമാശ്വസിക്കുന്നു. പേമഴയുടെ താടനമേറ്റ് കടമ്പിൻ കൊമ്പുകളിലെ പൂമധു ആസ്വദിച്ച വണ്ടിൻ കൂട്ടങ്ങൾ മതമൊഴിഞ്ഞ് പാറിപ്പറക്കുന്നു. കാർവണ്ടുകൾ പറ്റിപ്പിടിച്ച പോലെ കരിക്കട്ട നിറമാണെങ്കിലും സ്വാദുള്ള പഴങ്ങളോടുകൂടിയ നാവൽ വൃക്ഷങ്ങൾ ശിഖരങ്ങളിൽ നിൽക്കുന്നത് നോക്കൂ. സൗദാമിനി വിഭ്രമമാകുന്ന കൊടിക്കൂറ പറപ്പിച്ച് ഇടിമുഴക്കമാകുന്ന ഭേരീനാദത്തോടെ മേഘമാലകളാകുന്ന മതഗജങ്ങൾ അടരിൽ ഒതുങ്ങി നിൽക്കുന്നത് പോലെ തോന്നും. പർവ്വതാരണ്യത്തിലേക്ക് കോര നിനാദത്തോടെ നേരിട്ട് വരുന്ന വാരിതങ്ങളെ കാണുമ്പോൾ എതിരിടുവാൻ തയ്യാറായി എത്തുന്ന മത്തമാതംഗങ്ങളാണെന്ന് വിചാരിച്ച് ഇതിലെ ആനകൾ തിരിഞ്ഞ് തടുക്കുവാൻ ഒരുങ്ങി നിൽക്കുന്നത് നോക്കൂ. ഷഡ്പദ സമൂഹങ്ങളുടെ ഗാനാലാപം ഒരിടത്ത്, പീലി വിടർത്തിയ മയിലുകളുടെ നൃത്തം മറ്റൊരിടത്ത്, മതം വാരണങ്ങളുടെ വിഹാരം മറ്റൊരിടത്ത്. ഇങ്ങനെ ഈ ഘോര വിപനം പല പ്രകാരത്തിലും പ്രശോഭിക്കുന്നു. കടമ്പ്, പൈൻ, അർജുനം, വാഴ എന്നിവയാൽ ശ്രേഷ്ഠമായി പുതുമഴ നിറഞ്ഞു നിൽക്കുന്ന വനാന്തർഭാഗം മയിൽക്കൂട്ടങ്ങളുടെ മതനാദവും നർത്തനവും ഒത്ത് പാനഭൂമി പോലെ വിളങ്ങുന്നു. തൂമുത്തു പോലെയുള്ള വർഷബിന്ദുക്കൾ കൈക്കുമ്പിൾ പോലെയുള്ള പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വിചിത്രവർണ്ണ ചിറകുകളാർന്നവയും ദാഹത്തോടു കൂടിയവയുമായ പക്ഷിവൃന്ദങ്ങൾ സന്തോഷത്തോടെ പാനം ചെയ്യുന്നത് നോക്കൂ. വണ്ടിൻ നിരകളുടെ വീണക്കമ്പിനാദം, വലിയ തവളകളുടെ വായ്ത്താളം, കരിങ്കാറുകളുടെ മൃദംഗധ്വനി, ഇങ്ങനെ വനത്തിൽ മുഴുവൻ സംഗീത കച്ചേരി തുടങ്ങിക്കഴിഞ്ഞു. ചിലപ്പോൾ നൃത്തമാടിക്കൊണ്ട്, ചിലപ്പോൾ മനോഹരമായി കൂകിക്കൊണ്ട്
മറ്റു ചിലപ്പോൾ മാമരക്കൊമ്പുകളിലേറി പീലികൾ തൂക്കിയിരുന്നു കൊണ്ട് മയിലുകൾ ആനന്ദ സംഗീതം തുടങ്ങിക്കഴിഞ്ഞു. ലക്ഷ്മണ, ഇടിനാദം കേട്ട് ഗാഠനിദ്രയിൽ നിന്ന് ഉണർന്ന തവളക്കൂട്ടങ്ങൾ വരിധാരയിൽ ആനന്ദമതത്തോടെ പലതരത്തിലുള്ള രൂപവർണ്ണങ്ങൾ പുറപ്പെടുവിക്കുന്നു. കോകപക്ഷികളാൽ അലങ്കൃതമായി ഇരുകരകളെയും അടിച്ചു വീഴിക്കത്തക്ക ശക്തിയോടെ നിറഞ്ഞൊഴുകുന്ന നദികൾ നവസുഖാസ്വാദനത്തിൽ കുതുകികളായി ഭർതൃസമീപത്തിലേക്ക് അതിവേഗത്തിൽ യാത്ര ചെയ്യുന്നത് നോക്കൂ. പുതുജലപൂർണമായ മേഘങ്ങൾ കാർമുകിലോടുകൂടി ചേർന്ന് പ്രശോഭിക്കുന്നു. കാട്ടുതീ കൊണ്ട് കരിഞ്ഞു നിൽക്കുന്ന കുന്നുകൾ കറുത്ത നിറമുള്ള കുന്നുകളിലോട് ഇടചേർന്ന് ഒരുപോലെ വിളങ്ങുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.